മന്ദാകിനി താരങ്ങളായ അൽതാഫ് സലീമും അനാർക്കലി മരക്കാറും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്ന ചിത്രം ഇന്നസെന്റ് എന്ന് പേരിട്ടു. നവാഗതനായ സതീഷ് തൻവി സംവിധാനം ചെയ്യുന്ന ചിത്രമാണത്. അൽതാഫ്, അനാർക്കലി, ജോമോൻ ജ്യോതിർ, അന്ന പ്രസാദ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കിളി പോൾ എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നു. ഒരു കോമഡി എൻ്റർടൈനറായി ഒരു ഇന്നസെൻറ്റിന് സതീഷ്, സർജി വിജയൻ, ഷിഹാബ് കരുനാഗപ്പള്ളി എന്നിവർ ചേർന്ന് തിരക്കഥയൊരുക്കുന്നു. ഷിഹാബ് കരുനാഗപ്പള്ളിയാണ് കഥയും രചിക്കുന്നത്. അസീസ് നെടുമങ്ങാട്, അന്ന പ്രസാദ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. എലമെൻറ്റ് ഓഫ് സിനിമയുടെ ബാനറിൽ എം ശ്രീരാജ് AKDയാണ് ഇന്നസെൻറ്റ് നിർമ്മിക്കുന്നത്. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി പുരോഗമിക്കുന്നു.